ഇരച്ചെത്തുന്ന പ്രളയപ്പാച്ചിൽ നിന്ന് ജീവനെ രക്ഷിക്കാനുള്ള ഉപാധിയുമായി ആലപ്പുഴ മുഹമ്മ സ്വദേശി ഋഷികേശ് ഫ്ലഡ് ഡിറ്റക്ടർ എന്ന ആശയമാണ് കണ്ടെത്തൽ. മുഹമ്മ പഞ്ചായത്തിൽ പ്രളയ പ്രതിരോധ നടപടികളുടെ ഭാഗമായി ഫ്ലഡ് ഡിറ്റക്ടർ ഉപയോഗപ്പെടുത്താനുള്ള ആലോചനയിലാണ് ഭരണസമിതി. രാത്രിയിലെ ശക്തമായ മഴയിൽ വെള്ളം ഇരച്ചെത്തുന്നത് മുങ്ങിയ ശേഷം മാത്രമേ നമ്മൾ അറിയൂ. 2018 പ്രളയം ഇതാണ് കാണിച്ചു തന്നത്. അത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കുക എന്നതാണ് ഫ്ലഡ് ഡിറ്റക്ടറിന്റെ ലക്ഷ്യം. ഈ ഉപകരണത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളപ്പൊക്കം വരുമ്പോൾ തന്നെ ഡേഞ്ചർ ലെവലിലേക്ക് വരുമ്പോൾ തന്നെ ആ ഭാഗത്ത് തന്നെ വലിയൊരു സൈറൺ അടിക്കുകയും ചെയ്യും. അതുപോലെ ഇവിടുന്ന് വയർലെസ് സിഗ്നൽ പോകുന്നുണ്ട് വെളിയിലേക്കൊക്കെ. വയർലെസ് സിഗ്നൽ വെച്ചിരിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെന്തെങ്കിലും അപകടം സംഭവിക്കുകയാണെങ്കിൽ, ഇപ്പോൾ നമ്മുടെ കുട്ടനാടൻ മേഖലയല്ല ഉദ്ദേശിച്ചത്, കിഴക്കൻ മേഖല, അതായത് മലയിടിച്ചിൽ അതുപോലെ ഉരുൾപൊട്ടൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഇപ്പോൾ ഈ ഡിവൈസിൻ്റെ മുകളിലേക്ക് കല്ലോ മണ്ണോ വല്ലതും വന്ന് വീഴുകയാണെന്നുണ്ടെങ്കിൽ പോലും ഇതിൽ നിന്നും പോകുന്ന വയർലെസ് സിഗ്നൽ വേറെ ദൂര സ്ഥലത്തേക്ക് പോയി അവിടെ അലാറം അടിക്കുകയും ചെയ്യും. വെള്ളപ്പൊക്ക സമയത്ത് ഉപയോഗപ്പെടുത്തുന്നതിനായി പഞ്ചായത്തിന് സമർപ്പിച്ചിരുന്നു. പഞ്ചായത്ത് ജില്ലാ ഭരണകൂടത്തിന് സമർപ്പിച്ചെങ്കിലും ഇതുവരെ അനുകൂല നടപടി ഉണ്ടായില്ല. വീണ്ടും ഒരു മഴക്കാലം കൂടി എടുക്കുമ്പോൾ ഫ്ലഡ് ഡിറ്റക്ടറിന്റെ സാധ്യത ഉപയോഗിക്കാൻ തയ്യാറാകണമെന്നാണ് ഋഷികേഷിന്റെ ആവശ്യം. 24 ആലപ്പുഴ. ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.